നമസ്കാരം. ഒരു കോഴിക്കറി ഉണ്ടാക്കിയ കഥ. ഞങ്ങൾ 6 പേരും കൂടിയിട്ട് ഇവിടെ ജേക്കബാണ് വീഡിയോ എടുക്കുന്നത്. ബാക്കി ഇത് റെഞ്ച്, ആൽഡസ്, അജിത്ത്, ഷിൽട്ടൻ, മനു. ഞങ്ങൾ 6 പേരും കൂടിയിട്ട് വലിയ സംഭവമൊന്നുമല്ല. ഞങ്ങൾ ആ കഴിയുന്ന വിധത്തിലൊരു കോഴിക്കറി ഉണ്ടാക്കുന്നു. പരിപാടി നടത്തുന്നത് ഈ മനോഹരമായ സ്ഥലത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ കോഴിനെ ഓടിച്ചിട്ടാണ് ഇതിനെ പിടിച്ച് കൊന്ന്. ഞങ്ങളത് ഷിൽട്ടനാണ് അതിനുള്ള തയ്യാറെടുപ്പ് നടക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത ഇതിലോട്ട് നടക്കാം. കോഴിനെ ഓടിച്ചിട്ട് പിടിക്കാം. അവിടെ നിന്നോ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ഇന്ന് കൊല്ലും ഞാൻ. അമ്പടാ, വാ വാ വാ. ഇത് ഞാനാ വിളിക്കണ. എന്നെ എനിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. ഒന്നുകിൽ നീയേ അല്ലെങ്കിൽ ഞാൻ. സമയമില്ലല്ലോ. ആവശ്യത്തിനുള്ള മുളക്, മല്ലി, കുരുമുളക്, കറിമസാല, ഇഞ്ചി, ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക് ഇവ റെഡിയാക്കി അടുത്ത് വെക്കുക. മുളക്, മല്ലി, കറിമസാല, വെളുത്തുള്ളി ഇവ നന്നായി. ഉപ്പിനെ കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല, പക്ഷെ അത് ഇടേണ്ടപ്പോൾ കറിയിലിടാൻ മറക്കരുത്. സ്വദേശം കാൺമതിനായി ഞാൻ പോകുന്നു. സമയത്തിൽ സ്വർഗയാത്ര ചെയ്യുന്നു. കത്തിച്ചതിന് ശേഷം ചീനച്ചട്ടി വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ചൂടാക്കുക. ചൂടായതിനു ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചിയും കൂടി ഇട്ട് നല്ലതുപോലെ മൂപ്പിക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും കൂടി ഇട്ട് നല്ലതുപോലെ വരട്ടുക. സവാള ഒരു ബ്രൗൺ നിറമാകുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. സവാള പെട്ടെന്ന് ബ്രൗൺ നിറമാകുന്നുണ്ടെങ്കിൽ ഒരു അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം അടി പിടിക്കാതെ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരല്പം വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ നല്ല ബ്രൗൺ നിറമായി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇട്ട് നല്ലപോലെ ഇട്ട് വരട്ടുക. ശേഷം ഇത് വാങ്ങി വെച്ചത് നേരത്തെ പറഞ്ഞിട്ടുള്ള പൊടികൾ, മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 4 ടേബിൾ സ്പൂൺ, കോഴി മസാല 2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ഇതെല്ലാം കൂടി ഇട്ട് അതിൻ്റെതായ ഒരു പച്ചമണം മാറുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അടിക്കുടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിലേക്ക് മൂപ്പിച്ച് വെച്ച സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കുക.
ഇതിലേക്ക് നമ്മൾ നേരത്തെ നുറുക്കി വെച്ചിട്ടുള്ള കോഴി കഷ്ണങ്ങളും കിഴങ്ങ് കഷ്ണങ്ങളും ഇട്ട് നല്ലതുപോലെ ഇളക്കുക. ഒരു മൂടി പാത്രം വെച്ച് മൂടിയതിന് ശേഷം തിളച്ചതിന് ശേഷം അതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് നമുക്കത് വാങ്ങാവുന്നതാണ്. Din din no.